Welcome back to the channel. In this video, welcome. In this video, we are Coco Peat coin disc. We are going Jiffy bag. Normally, all nursery Jiffy bag is propagated with the mouth. We have a courier and easy. Now, we have a candy and a wine. We have a Jiffy bag. We have a cheddar and propagated Jiffy bag. നമ്മൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നമുക്ക് ഈ ജിഫി ബാഗ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ട്ടോ ഇപ്പോ നമ്മൾ ഒരുപാട് അധിക പൈസ കൊടുത്തിട്ടൊക്കെയാണല്ലോ ചെടി വാങ്ങുന്നത് അഗ്ലോനിമ അതുപോലെ അഗ്ലോനിമയുടെ വെറൈറ്റി ഫ്ലേവറുകൾ നമുക്ക് ഭയങ്കര റേറ്റ് ഉള്ളതാ അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഒറ്റ പ്രാവശ്യം വാങ്ങിച്ചിട്ട് വന്ന് അതിൻ്റെ ഒരു കട്ടിങ്സ് എടുത്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് വേറൊരു ചെടി ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും വെള്ളത്തിൽ അല്ലെങ്കിൽ മണ്ണിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ജിഫി ബാഗ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് മണ്ണോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ പോട്ടോ ഒന്നും വേണ്ട കേട്ടോ ജസ്റ്റ് ഒരു കട്ടിങ് അതിൽ വെച്ചാൽ മതി നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ ആ ഒരു രീതിയും ആ ഒരു ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതുമാത്രമല്ല നമ്മൾ കുറച്ച് ഓൺലൈനായിട്ട് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട് കുറച്ച് ഒരു രണ്ട് വർഷത്തോളം ആയിട്ടോ ചെറിയ രീതിയിലാണ് സെയിൽ ചെയ്യുന്നത് അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഈ കൊക്കോ പീറ്റ് കോയിൻ കൂടി സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുക്കുക താഴെ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി ആവശ്യമുള്ളവർ ഇതിപ്പോൾ സെയിൽ ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ വീട്ടിൽ അല്ലാതെ നമ്മൾ ചെടി വാങ്ങി പ്രൊപ്പഗേറ്റ് ചെയ്യുമല്ലോ അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ്ഫുള്ളാണ് ഈ കൊക്കോ പീറ്റ് കോയിൻ എന്ന് പറയുന്നത് പിന്നെ നമുക്ക് എന്താ ഈസിയാണ് ക്യാരി ചെയ്യാനും അതുപോലെ ഇതിന് പോട്ട് വേണമെന്നില്ല എവിടെ വേണമെങ്കിലും നമ്മൾ ട്രേ ഉണ്ട് ട്രേ വേണമെങ്കിൽ മേടിക്കുക അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രമോ എന്തെങ്കിലും ഒരു സാധനത്തിൽ ജസ്റ്റ് അടുപ്പിച്ച് വെച്ചാൽ മതി പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കുക അത്രയേ ഉള്ളൂ ജിഫി ബാഗ് എന്ന് പറയുന്നത് നമ്മളെ ഈ കൊക്കോ പീറ്റ് ഉണ്ടല്ലോ അത് കംപ്രസ് ചെയ്തിട്ട് അവർ മെഷീൻ കംപ്രസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് അതിപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ വീർത്ത് വന്നിട്ട് ബാഗായിട്ട് മാറുന്ന ഒരു സംഭവമാണ് അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഒരുപാട് പേര് കാണുന്നുണ്ട് നമുക്കത് അനലറ്റിക്സിൽ നോക്കും പറയാൻ പറ്റും നമ്മളെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട് പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് അപ്പോൾ എന്തായാലും അതൊന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇനി വീഡിയോസ് കാണണം ഇനി വരുമ്പോൾ കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം അപ്പോൾ ഇതാണ് കൊക്കോ പീറ്റ് കോയിൻ അല്ലെങ്കിൽ ഡിസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഷേപ്പ് വട്ടത്തിലാണ് ഒരു കോയിൻ ടൈപ്പിലാണ് പിന്നെ വെയിറ്റും ഇല്ല ഇത് കംപ്രസ് ചെയ്തത് കൊണ്ട് അത്രയ്ക്കും വെയിറ്റ് ഇല്ല പിന്നെ അതുമല്ല ഒരു സൈഡ് ഓപ്പണും ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്താണ് നമ്മൾ ചെടികൾ വെക്കുന്നതും അല്ലെങ്കിൽ വിത്തുകൾ മുളപ്പിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ അത് മാത്രമല്ല നമ്മൾ ഇതിൽ മുളപ്പിച്ച അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത ചെടി അങ്ങനെ തന്നെ നമ്മൾ മണ്ണിലോട്ടോ അല്ലെങ്കിൽ പോട്ടിലോട്ടോ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഈ ബാഗ് എന്ത് ചെയ്യുക ആ മണ്ണിലോട്ട് അലിഞ്ഞു ചേരും എക്കോ ഫ്രണ്ട്ലി ആണ് കേട്ടോ നമ്മൾ കൊക്കോ പീറ്റ് ബൾജ് ചെയ്ത് വന്നപ്പോൾ 7 കോയിന് അടുപ്പിച്ച് അല്ലെങ്കിൽ മേലെ വെച്ചാൽ എത്രത്തോളം ഹൈറ്റ് വരുന്നു അത്രയും ഒരു കോയിന് ബൾജ് ചെയ്ത് വന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതിൻ്റെ പ്രോസസ്സിങ് വീഡിയോയിലോട്ട് പോവാം കേട്ടോ ഞാനിവിടെ 3 കോയിൻ എടുത്തിട്ടുണ്ട് അതിൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് Thank you.
അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി വെള്ളം പ്ലേറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ എന്താ പറയുക ബൾജ് ചെയ്ത് വരുന്ന കപ്പാസിറ്റി. അപ്പോൾ ഞാൻ ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറച്ചൊക്കെ ഇട്ട് നോക്കിയതാണ് വെള്ളം വലിച്ചെടുക്കുമോ നോക്കാൻ വേണ്ടി. അപ്പോൾ അത്രേ അതൊന്നും ചെയ്തില്ല, അത് അത്രയേ ഉള്ളൂ അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം നമ്മളെ ഡിസ്ക് എത്രയുണ്ട്, അത് ബൾജായി വന്നപ്പോൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതിനുശേഷം ആ ബാഗിനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ മെല്ലെ പതിയെ റോൾ ചെയ്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ഉള്ളിൽ എങ്ങാനും കൊക്കോ പീറ്റ് കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ അതൊന്ന് ലൂസ് ആവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ ഫിലോൻഡ്രം മിക്കാൻസ് പ്ലാന്റ് ആണ് കേട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഹാങ്ങിങ് പോട്ടിൽ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നിങ്ങൾ കണ്ടു കാണും, അത് ഞാൻ വെറുതെ അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ആ ചെടിയുടെ എല്ലാ നോട് നോക്കി കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ബാഗിലോട്ട് ഓരോ കട്ടിങ്സും ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേറെ ഒരു പണിയുമില്ല, എളുപ്പമാണ്. നമുക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കണ്ട, അതുപോലെ ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഫെർട്ടിലൈസർ കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് ഈ കട്ടിങ്സ് എടുത്ത് ആ ബാഗിലോട്ട് ഒന്ന് ഇറക്കി കൊടുത്താൽ മതി. ഓരോന്നായിട്ട് അതിൽ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഈ ട്രേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കൊരു പരന്ന അല്ലെങ്കിൽ ചതുര ടൈപ്പിലുള്ള ഒരു പാത്രമാണെങ്കിൽ നമുക്കിത് തൊട്ട് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാലും മതി. ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇൻഫോം ചെയ്യാമെന്ന് ഓർത്തിട്ട് നമ്മൾ ഓൺലൈൻ സെയിൽ സ്റ്റാർട്ട് ചെയ്ത് എന്നുള്ളത് ഇൻഫോം ചെയ്യാമെന്നുള്ള ഇതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവരെയും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.